എല്ലാവർക്കും നമസ്കാരം. ഒൻപതാം ക്ലാസ്സിന്റെ മലയാളം അടിസ്ഥാന പാഠാവലി ഹരിതമോഹനം എന്ന പാഠഭാഗമാണ്. അതിന്റെ മൂന്നാം ഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മൾ ഈ പാഠഭാഗം കഴിഞ്ഞ ദിവസം വായിച്ചപ്പോൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്. ഇതൊക്കെയായിരുന്നു. ഒന്ന്, ഫ്ലാറ്റിൽ താമസിക്കേണ്ടി വരുന്ന ഒരു വ്യക്തി, അദ്ദേഹം തനി ഗ്രാമീണനാണ്, നാട്ടുപുറത്തുകാരനാണ്. അപ്പൊ നാട്ടുപുറത്തിന്റെ എല്ലാ നന്മയും ഇപ്പോഴും മനസ്സ് സൂക്ഷിക്കുന്നു. എന്നാൽ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഇവിടെ നഗരത്തിലെ ഒരു ഫ്ലാറ്റിൽ താമസിക്കേണ്ടി വരുന്നു, വാടകയ്ക്കാണ്. അപ്പൊ അങ്ങനെ താമസിക്കേണ്ടി വരുമ്പോൾ അയാളുടെ മനസ്സ് നിറയെ ആ പച്ചപ്പും ഗ്രാമീണതയും ഭംഗിയും ഒക്കെ ഉണ്ട്. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരിക്കൽ 10 സെന്റ് പുരയിടം വാങ്ങിക്കണമെന്നും അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയ വീടൊക്കെ വയ്ക്കണമെന്നും ബാക്കിയുള്ള സ്ഥലത്ത് നിറയെ ചെടികളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിക്കുകയും ജീവിതത്തിന്റെ അവസാന കാലം, അതായത് വാർദ്ധക്യകാലം, ഈ ചെടികളും മരങ്ങളും ഒക്കെ കണ്ടും കേട്ടും അതിന്റെ ചുവട്ടിലിരുന്നും അതിനെ നട്ടു നനച്ചും ഒക്കെ എന്ത് ചെയ്യണം, കഴിച്ചു കൂട്ടണം എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു വ്യക്തി. അപ്പൊ അദ്ദേഹത്തിന് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നതിന് ശമ്പളം കൊണ്ട് തികയുന്നില്ല. പക്ഷെ ഇപ്പോഴും അയാളുടെ മനസ്സിൽ പ്രതീക്ഷകളുണ്ട്, എന്തെങ്കിലും ഒരിക്കൽ തന്റെ ആഗ്രഹങ്ങൾ നടക്കുമെന്ന്. അപ്പൊ അങ്ങനെ 10 വർഷമായി അദ്ദേഹം ഫ്ലാറ്റിൽ താമസിക്കുകയാണ്. ഇതുവരെയും സ്ഥലം വാങ്ങിക്കാനോ വീട് വയ്ക്കാനോ ഒന്നും കഴിഞ്ഞില്ല. പക്ഷേ അയാളുടെ സുഹൃത്തിനെ കൊണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ഒരു 10 സെന്റ് പുരയിടത്തിൽ വെക്കാവുന്ന ഒരു വീടിന്റെ പ്ലാനൊക്കെ അയാൾ വരച്ചു വെച്ചിരുന്നു. അത് പൊടി പിടിച്ച് അലമാരിക്കകത്ത് എവിടെയോ കിടപ്പുണ്ട്. അപ്പൊ ഈ പ്രതീക്ഷകളുമായി ജീവിക്കുകയാണ് അയാൾ. അപ്പൊ ഇടയ്ക്കെപ്പോഴോ ഒരിക്കൽ ഒരു ചെടി കിട്ടി. അത് ഒരു ചെറിയ ചെടിയല്ല, ഇലഞ്ഞിയുടെ തൈയാണ്. അപ്പൊ ഇലഞ്ഞി മരത്തിന്റെ തൈ ഇത് ആരും കാണാതെ ഇയാൾ കവറിലാക്കി ഫ്ലാറ്റിൽ കൊണ്ടുവന്നു. പിന്നീട് അത് നടാനായിട്ട് എന്ത് ചെയ്തു, ഒരു കവറിൽ മണ്ണെടുത്തുകൊണ്ട് വന്നു. അത് ലിഫ്റ്റിൽ കുറച്ച് വീണു. അങ്ങനെയാണ് പ്രശ്നം ഉണ്ടായത് അല്ലെ. എന്റെ നാട്ടിൽ വന്ന് വഴക്ക് പറഞ്ഞു. ഫ്ലാറ്റിൽ താമസിക്കുന്ന മറ്റു കുട്ടികൾ അത് കയറിയപ്പോൾ അവരുടെ ദേഹത്തൊക്കെ മണ്ണ് പുരണ്ടു. അപ്പൊ അതൊരു കുറ്റമായിട്ടാണ് അയാൾ വന്ന് പറയുന്നതും ഈ നമ്മുടെ കഥാനായകൻ എന്ത് ചെയ്തത്, അത് വല്ലാതെ വിഷമിപ്പിക്കുകയും ചെയ്തു. അയാൾ എന്ത് ചെയ്തു, മണ്ണ് കൊണ്ടുവന്ന് ഇലഞ്ഞിയൊക്കെ നട്ടു. പക്ഷെ മറ്റാരും അറിഞ്ഞില്ല ഇതൊരു വലിയ മരമായിട്ട് മാറുന്ന ഇലഞ്ഞിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞില്ല. അപ്പൊ ആ മരവും ചെടിയും ഒക്കെ അയാളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്ത ഫ്ലാറ്റിൽ താമസിക്കേണ്ടി വരുമ്പോഴും അയാൾ എന്ത് ചെയ്ത ദൂരെ പോയി മണ്ണൊക്കെ വാരിക്കൊണ്ട് വന്ന് ഇലഞ്ഞിയുടെ തൈ വാങ്ങിക്കൊണ്ട് വന്ന് അത് നട്ടത്. അപ്പോൾ നടത്തിപ്പാരൻ ചോദിക്കുന്നുണ്ട്, മറ്റുള്ളവരൊക്കെ മണ്ണും പൊടിയൊക്കെ തൂത്തുവാരി പുറത്ത് കളയുമ്പോൾ നിങ്ങൾ എന്തിനാണ് അതൊക്കെ വാരി അകത്തോട്ട് വരുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പൊ ഇതൊരു പ്രധാന ചോദ്യമാണ്. എന്താ, മറ്റുള്ളവരെല്ലാം മണ്ണിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ് അല്ലേ. മണ്ണും പൊടിയൊക്കെ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. മണ്ണും പൊടിയൊന്നും നമുക്ക് വേണ്ട, അതൊക്കെ ദേഹത്ത് പുരളുന്നതെന്താണ്, പല പ്രയാസങ്ങൾ ഉണ്ടാക്കും, രോഗങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെയുള്ള ചിന്തയാണ്. പക്ഷെ ഇദ്ദേഹം ഇപ്പോഴും മണ്ണും പൊടിയും അല്ലെങ്കിൽ മണ്ണും മനസ്സും എന്താണ് ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. അത് മണ്ണുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയൂ. മണ്ണിനോട് സ്നേഹമുള്ള വ്യക്തിയാണ്. മണ്ണും പൊടിയൊക്കെ തൂത്തുവാരി അകത്ത് കൊണ്ടുവരുന്ന അയാൾ എന്ത് ചെയ്തു, മണ്ണിനെ സ്നേഹിക്കുന്നു, കൃഷിയെ സ്നേഹിക്കുന്നു, ഗ്രാമത്തെ സ്നേഹിക്കുന്നു, പച്ചപ്പിനെ സ്നേഹിക്കുന്നു. അപ്പൊ ഈ ഒരു ചിന്ത വളരെ അപൂർവ ചില ആൾക്കാർക്കെങ്കിലും എന്ത് ചെയ്യും, ഉണ്ടാകും. ഇന്നും നഗരങ്ങളിൽ താമസിക്കുന്ന പല ആൾക്കാരുടെയും മനസ്സിൽ അല്ലെ ഗ്രാമത്തെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാവും, പച്ചപ്പിനെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാവും, കൃഷിയെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാവും. അങ്ങനെ ഗ്രാമീണ ഭംഗികളെ കുറിച്ചുള്ള ചിന്തകൾ ചിലർക്കെങ്കിലും കാണും. അപ്പൊ അത്തരത്തിലുള്ള ഒരാളാണ് നമ്മുടെ കഥാനായകൻ. അപ്പൊ അത് ആ പാഠഭാഗത്തിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് വരാം. ഇപ്പോൾ ഒരു ചെറിയ ഫ്ലാറ്റിലാണ് അയാൾ താമസിക്കുന്നത്. ഭാര്യയും ഭർത്താവും ജോലിയുള്ളവരാണ് അല്ലെ. ഒരാളിന്റെ എന്താണ് ശമ്പളം കൊണ്ടാണ് ഈ വീടിന്റെ വാടക കൊടുക്കുന്നത്. ബാക്കി ഒരാളുടെ ശമ്പളം കൊണ്ടു ചെയ്യുന്നത് കുട്ടികളുടെ പഠനം, മറ്റ് വീട്ടുകാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരിക്കലും എന്താണ് പണം ഒന്നിനും തികയാത്തൊരവസ്ഥയാണ്. പക്ഷെ മനസ്സിലിപ്പോഴും 10 സെന്റ് വാങ്ങിക്കണമെന്നും വീട് വയ്ക്കണമെന്നുള്ള ആഗ്രഹം മാത്രം ബാക്കിയുള്ളു. അപ്പൊ ഇതിന്റെ ഭാര്യ സുമന അവരൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹത്തെ കൂടുതൽ വഴക്കെന്ന് പറയുന്നില്ല. കാരണം അവരൊരു പാവപ്പെട്ട വീട്ടിലെ അംഗമാണ്. അപ്പൊ അവർക്കറിയാം എന്താണ് തനിക്ക് ഈ വഴക്കുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല അല്ലെ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീട്ടിലെ കുട്ടിയായതുകൊണ്ട് അവർക്ക് തന്നെ അറിയാം പൈസ കൊണ്ട് തികയുന്നില്ല ഒന്നിനും. അപ്പൊ ഇതുകൊണ്ട് അവരെന്ത് ചെയ്ത കൂടുതൽ പരാതി ഒന്നും പറയാതെ ഇങ്ങനെ എന്ത് ചെയ്തു കടന്നു പോവുകയാണ്. ബാക്കി ഭാഗം. 10 വർഷമായി ഒരു പൂച്ചെടി പോലും ഇല്ലാതിരുന്ന വീട്ടിലേക്ക് ഇലഞ്ഞി കടന്നു വന്നതോടെ ദിവസങ്ങളുടെ താളക്രമം തന്നെ മാറി. ആണോ, കഴിഞ്ഞ 10 വർഷമായി ഫ്ലാറ്റിൽ താമസിക്കുകയാണ്. ഒരു ചെടിയുടെ ഇല പോലും കാണാനില്ലാത്ത ഫ്ലാറ്റിൽ ഇപ്പൊ ആ ഒരു ഇലഞ്ഞി മരം വന്നിരിക്കുകയാണ്. അവിടെ എല്ലാവരുടെയും എന്താണ് പ്രവൃത്തികളിൽ തന്നെ മാറ്റം വന്നു. രാവിലെ എഴുന്നേറ്റാൽ എല്ലാവരും എന്ത് ചെയ്യും, ഇലഞ്ഞി മരത്തിനെ കാണുന്നു, അതിന്റെ സമീപത്ത് പോയിരിക്കുന്നു, അതിന്റെ പുതിയ ഇലകൾ വരെ നോക്കുന്നുണ്ട്. ആണോ, കാലത്തുണർന്നാൽ
ആദ്യമേ തന്നെ ഇലഞ്ഞിയെ പോയി നോക്കും. വെള്ളം ഒഴിക്കുകയും പുതിയ നാമ്പ് പൊട്ടി വരുന്നുണ്ടോ എന്ന് നോക്കുകയും ചെയ്യും. എന്റെ കൂടെ പീലിയും തന്മയെയും ഉണർന്നു വരും. ചിലപ്പോഴൊക്കെ മറച്ചു വെക്കാനാവാത്ത സന്തോഷത്തോടെ ഞാൻ സുമനയെ പിടിച്ചു വലിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഒരു ദിവസം ഞാൻ പറഞ്ഞു, നോക്കടി ഇല വരുന്നത് കണ്ടോ, നമ്മുടെ സ്വന്തം പറമ്പിൽ ഇവനെ ഞാൻ ഒരിക്കൽ കുഴിച്ചു വെക്കും. നീയും മക്കളും വെള്ളം കോരും, ഇവൻ വലുതാകും. സുമന എന്നെ ഒന്ന് നോക്കിയിട്ട് ചിരിയോടെ പറഞ്ഞു, ഈ തമാശയൊക്കെ ഞാൻ വിട്ടു വരവിനായിട്ട് ആണോ? അപ്പൊ കുറെ കാലമായിട്ട് ഞങ്ങൾ പറയാറുണ്ട് ഇങ്ങനെ, എന്താണ് ആ ഞങ്ങൾ ഒരിക്കൽ എന്ത് ചെയ്യും, ഒരു 10 സെന്റ് പുരയിടം വാങ്ങിക്കും, അതിലൊരു വീട് വയ്ക്കും, ചുറ്റാകെ മരങ്ങളും ചെടികളൊക്കെ വെച്ചു പിടിപ്പിക്കും, നീ മക്കളും ഒക്കെ വെള്ളം കോരും എന്നൊക്കെ എന്നും പറയാറുണ്ട്. അപ്പൊ ഇതൊരു തമാശയാണ്. ഈ തമാശയൊക്കെ കേട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു മടുത്തു. കുറെ കാലം കൊണ്ട് ഇത് കേൾക്കുന്നു, ഇനി ഇതൊന്നും എനിക്ക് കേട്ടിട്ട് ആ ചിരിയൊന്നും ഉണ്ടാകത്തില്ല എന്ന് ഭാര്യ തന്നെ പറയുകയാണ്. സ്വത്തും ബന്ധുബലവും ഇല്ലാത്ത ഒരു വീട്ടിൽ നിന്ന് സോമരസാലെ ഞാൻ സുമനയെ തിരഞ്ഞെടുത്തതാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാവണം ഇല്ലായ്മയുടെ നിരാശകൾ പങ്കുവയ്ക്കാതെ സുമന ഒരിക്കലും എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഇല്ലായ്മ പറയുമ്പോൾ അവൾ എന്ത് ചെയ്യും, അതൊക്കെ കേൾക്കും, അതിനെ സമ്മതിക്കും, പക്ഷെ ഒരിക്കലും പരാതി പറയാറില്ല. അതിന് കാരണമായിട്ട് കഥാകൃത്തിന് പറയുകയാണ്, എന്താ ആ ഒരു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിൽ നിന്ന് ആ വിവാഹം കഴിച്ചാണ് സുമനയെ. അതുകൊണ്ട് അവൾക്ക് എന്താണ് ആ വലിയ പരാതികളൊന്നും ഇല്ല. സാമ്പത്തികമായ പ്രയാസമുള്ളത് കൊണ്ട് തന്നെ ആ ഇപ്പോ ആ വീട് വയ്ക്കാത്തതിലോ അല്ലെങ്കിൽ പുരയിടം വാങ്ങിക്കാത്തതിലോ ഒന്നും വലിയ പരാതികളൊന്നും ഇവള് പറയാറില്ല. വേറൊരു ദിവസം പകൽ ജോലി കഴിഞ്ഞ് വരികയായിരുന്നു ഞാൻ. റോഡരികിൽ മിനി ലോറി നിർത്തിയിട്ട് ഏതോ നഴ്സറിക്കാർ തൈകൾ വിൽക്കുന്നുണ്ട്. 5 അടി പൊക്കത്തിൽ കാഴ്ച കുലവത്തിൽ നിൽക്കുന്ന മാവുകളും സപ്പോട്ടയും കുറച്ച് പൂച്ചെടികളും ശ്രദ്ധിക്കുമ്പോഴാണ് മാവുകൾക്കിടയിൽ മറ്റൊന്ന് കണ്ടത്. ഒരു ചെമ്പകമായിരുന്നു അത്. അതിനെന്താ വില? 50 രൂപ. വീട്ടിലേക്കുള്ള ഇലഞ്ഞിയേക്കാൾ വലുതാണ്. വലിയ ചട്ടിയോ മണ്ണ് നിറയെ ചാക്കോ വേണ്ടിവരും. പരമാവധി 1 വർഷത്തിനുള്ളിൽ അതിനെ മണ്ണിൽ വെച്ചില്ലെങ്കിൽ അത് ഞാൻ അതിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമായിരിക്കും. എന്റെ നോട്ടത്തെ പിടിച്ചുകൂടി വിൽപ്പനക്കാരൻ വാചാലനായി. ബെഡ് കയ്യാ സാറേ, പറമ്പി വെച്ചാൽ വരുന്ന കൊല്ലം പോവുക, 1 കൊല്ലം കൊണ്ട് വീടുമോ? എന്റെ ചോദ്യത്തിൽ എനിക്ക് തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു നിഷ്കളങ്കത കയറിക്കൂടി. ഉറച്ച കണ്ടോ, പൊൻചെമ്പകമായത്, പൊൻചെമ്പകം. ONV എഴുതി വെച്ചത് ഞാനൊന്ന് മൂടി. ചെമ്പക പുഷ്പ സുവാസിത യാമം, ചന്ദ്രിക വിടലും യാമം. എനിക്ക് സുമനയുടെ ഭംഗികൾ ഓർമ്മ വന്നു. ഇത് എടുക്കട്ടെ സാറേ, എന്റെ തല സമ്മതഭാവത്തിലൊന്നല്ലെങ്കിൽ. അപ്പോൾ അടുത്തൊരു ദിവസം ഓഫീസിൽ നിന്ന് ഇയാൾ വരുന്ന സമയത്ത് ആ വഴിയരികിൽ ആ ചെടി നഴ്സറിക്കാരൻ എന്ത് ചെയ്തു, വണ്ടിയിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന കുറേ ചെടികൾ. അപ്പോൾ അതിലേക്ക് അയാൾ നോക്കി നിന്നു. പലതരം ചെടികളുണ്ട്, മാവുകളുണ്ട്, പ്ലാവിൻ്റെ തൈയുണ്ട്, പല ആ ചെടികളും ഉണ്ട്. അതിനിടയിൽ നോക്കുമ്പോൾ ഒരു ചെമ്പകം ഇരിക്കുന്നു. അപ്പോൾ ചെമ്പകത്തോട് വലിയ താല്പര്യമുള്ള ആളായിരുന്നു അവർ, ആ അരവിന്ദൻ. അപ്പോൾ അരവിന്ദ ഇഷ്ടമുള്ള എന്ത് ചെയ്തു, ആ ചെമ്പകത്തെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് കച്ചവടക്കാരൻ എന്ത് ചെയ്തു, അയാളുടെ ശ്രദ്ധ ക്ഷണിക്കാനായിട്ട്, സാറേ ഇത് ചെമ്പകമാണ്, പൊൻചെമ്പകം, 1 വർഷം കൊണ്ട് പൂക്കുന്നതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അയാൾക്ക് എന്ത് ചെയ്തു, സങ്കടം തോന്നി. ഇതാണ് ഇത് കൊണ്ടുപോയി നടാൻ കഴിയില്ലല്ലോ, എവിടെ നടും, വീട്ടിൽ കൊണ്ട് വയ്ക്കാം, പക്ഷേ ആ ഒരു വലിയ ചാക്ക് നിറയെ മണ്ണ് വേണം, അല്ലെങ്കിൽ വലിയ ചട്ടി വേണം, പക്ഷേ 1 വർഷത്തിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ചട്ടിയിലോ ചാക്കിലോ വയ്ക്കാൻ കഴിയില്ല, പറമ്പിൽ നടേണ്ടി വരും. അങ്ങനെ നടാൻ കഴിയാതിരുന്നാൽ ഞാൻ ആ ചെടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാചകമായിരിക്കും. എന്താ പാചകം? ആ അതിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും അത് അല്ലേ. ആ ചെടിക്ക് വളരാനുള്ള സൗകര്യം ഇല്ല, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് പറമ്പിൽ നടേണ്ടതാണ്. പറമ്പ് സ്വന്തമായിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും, ആ ചെടിയോട് ചെയ്യുന്ന ആ വലിയ ക്രൂരതയായിരിക്കും അതെന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ആ കച്ചവടക്കാരൻ വീണ്ടും പറയുകയാണ്, സാറേ ഇത് ആ നല്ല ചെടിയാണ്, ബഡ് തൈയാണ് അല്ലേ, 1 വർഷം കൊണ്ട് എന്ത് ചെയ്യും പൂക്കും, ആ 1 വർഷം നിങ്ങൾ തൈ നട്ടാൽ മതി, 1 വർഷം കഴിയുമ്പോഴേക്ക് പൂവുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു ആ കച്ചവടം എന്താണ് കൊഴുപ്പിക്കാൻ വേണ്ടി കച്ചവടക്കാരൻ സംസാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്താണ് അതൊക്കെ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ശരി ശരി എന്ന് തലയാട്ടി. അയാൾ എടുത്തു ചെമ്പകത്തെ രാജൻപിള്ളയുടെ കണ്ണിൽപ്പെടാതെ വീട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നഗരത്തിൽ കുറേ ചുറ്റിക്കറങ്ങി നേരം വൈകിച്ച ശേഷമാണ് ഞാൻ ഫ്ലാറ്റിലെത്തിയത്. 9 മണിക്ക് രാജൻപിള്ള ഭക്ഷണം കഴിക്കാൻ പോകും. ഗേറ്റ് കീപ്പർമാർ കണ്ടാലും കുഴപ്പമില്ല, അഥവാ രാജൻപിള്ളയുടെ മുന്നിൽപ്പെട്ടാലോ എന്ന് കരുതി ചെമ്പകത്തെ ഞാൻ. ഇപ്പം ചെമ്പകത്തിൻ്റെ തൈ എന്ത് ചെയ്തു, ആ രാജൻപിള്ളാരാ ആ ഫ്ലാറ്റിൻ്റെ ആ നോട്ടക്കാരനാണ്, അല്ലെങ്കിൽ ചുമതലക്കാരനാണ്, നടത്തിപ്പുകാരനാണ്. അപ്പം അയാൾ കണ്ട പ്രശ്നമാവും. കഴിഞ്ഞ ദിവസം എന്താണ് മണ്ണ് കൊണ്ടുവന്നപ്പോൾ ആ ലിഫ്റ്റിൽ വീണു. അപ്പോൾ ആൾക്കാർ മറ്റാൾക്കാരെന്ത് ചെയ്തു, ആ രാജൻപിള്ളയോട് എന്ത് ചെയ്തു പരാതി പറഞ്ഞു അല്ലേ, മറ്റ് മണ്ണ് എന്ത് ചെയ്തു മറ്റു കുട്ടികളുടെ കൈകളിൽ പറ്റി. അപ്പോൾ അയാൾ കാണാതെ എന്ത് ചെയ്യണം, ഇത് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് അയാൾ എന്ത് ചെയ്തു, ആ ഒരു നല്ല കവറൊക്കെ ഒപ്പിച്ച് ഈ കവറിനകത്തേക്ക് ഈ തൈയൊക്കെ ഇറക്കി വെച്ച് എന്ത് ചെയ്തു പതുക്കെ ആ കൊണ്ടുപോവുകയാണ്. അപ്പോൾ പെട്ടെന്നങ്ങ് എത്തിയാവില്ല, അപ്പോൾ കുറച്ച് വൈകി എത്തണം, കാരണം രാത്രി 9 മണിയാകുമ്പോഴാണ് രാജൻപിള്ള ഊണ് കഴിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ആ സമയം നോക്കി എന്ത് ചെയ്യണം, കൊണ്ടുപോയി ആ ലിഫ്റ്റിലൂടെ കയറി എന്ത് ചെയ്യാം, ആ റൂമിലെത്തിക്കാം, ഫ്ലാറ്റിലെത്തിക്കാം എന്നാണ് അയാൾ ചിന്തിച്ചത്. അങ്ങനെ കറങ്ങിയൊക്കെ കുറച്ച് കഴിഞ്ഞ് എന്ത് ചെയ്തു ആ വീട്ടിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. സുമന കഥകൾ തുറന്നു വരാൻ കാത്തു നിൽക്കുമ്പോഴാണ് ഞാൻ ആശയക്കുഴപ്പത്തിലാകപ്പെട്ടത്. 8 ലക്ഷത്തിൽ താഴെ സെന്റിന് വിലയില്ലാത്ത ഒരിടം പോലും നഗരത്തിലെങ്ങുമില്ല. പ്രാന്തപ്രദേശങ്ങളിൽ പരതിയാലും വില 5 ലക്ഷത്തിൽ താഴെ പോകില്ല. അതായത്
അഞ്ച് സെന്റ് ഭൂമി വാങ്ങാൻ ഈ ജന്മം ഇങ്ങനെ ജീവിച്ചാൽ എനിക്ക് സാധിക്കുകയില്ല എന്ന് ഉറപ്പാണ്. സുമനയുടെ ശമ്പളം അതേപടി വീടിന്റെ വാടക കൊടുക്കാനേ ഉള്ളൂ. ഈ ചെമ്പകവും ഇലഞ്ഞിക്കൊപ്പം നനസിൽ തന്നെ ഇരിക്കേണ്ടി വരും, വാങ്ങേണ്ടിയിരുന്നില്ല. ദേ അമ്മേ, അച്ഛൻ ഷോപ്പിങ്ങിന് പോയി. കതക് തുറന്ന തന്മയ അത്യാഘാതത്തോടെ ഉറക്കെ കൂവി. ഞാൻ ഞെട്ടിപ്പോയി. പരിചയക്കാരന്റെ കടയിൽ നിന്നും വലിപ്പമുള്ളവർ കൂടി ചോദിച്ചപ്പോൾ അവൻ എടുത്തു തന്നത് മുന്തിയ തുണിക്കടയുടെ മാറ്റുകൂടിയ കൂടായി പോയത് എന്റെ നിർഭാഗ്യം. പുറത്തേക്ക് വന്ന സുമനയുടെ കണ്ണും ഇടർന്നു. പീലി ഓടി വന്നതിന് സഞ്ചിയിൽ പിടുത്തം വിട്ട് വലിച്ചു. എന്റെ നെഞ്ചു കത്തി. ചെമ്പകത്തിന്റെ ചില്ലകൾ ഒടിയുമോ? മോളെ പൊട്ടും, പൊട്ടിക്കല്ലേ, വിട്. സുമന ചോദിച്ചു, പൊട്ടുന്നതാണോ? അപ്പൊ തുണിയല്ലേ, എന്താ വാങ്ങിയത്? ആകെ വിഷമിച്ചുകൊണ്ട് നടത്തളത്തിലെ കസേരയിൽ ഞാനിരുന്നു. രാജപിള്ള കണ്ടാലും ടെറസിൽ കാട് പിടിപ്പിച്ച് ഫിത്തി തകർക്കുമോ എന്ന് കയർത്താലും സാരമില്ല. ഇങ്ങനെ മറച്ചുകൊണ്ട് വരേണ്ടിയിരുന്നില്ല. കുട്ടികളെ അടക്കി നിർത്തിക്കൊണ്ട് ഞാൻ പതുക്കെ സഞ്ചി തുറന്ന് ചെമ്പകത്തെ പുറത്തെടുത്തു. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്തു? ഈ സഞ്ചി കണ്ടപ്പോ അതൊരു തുണിക്കടയുടെ സഞ്ചിയായിരുന്നു. കുട്ടികൾ വിചാരിച്ചതാണ് ധാരാളം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, തുണിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഒന്നതാണ് എന്ന് പറഞ്ഞ് പീലിയും തന്മയും കൂടെ ചെയ്തു കവറിൽ പിടിച്ചു. അപ്പൊ അത് പൊട്ടിപ്പോകും എന്ന് പറഞ്ഞിട്ടുണ്ട് ഹൃദയം. പെട്ടെന്ന് ഭാര്യയോട് പറഞ്ഞു. അപ്പൊ ഭാര്യ പറയുകയാണിത് പൊട്ടുന്നതാണോ? അപ്പൊ തുണിയല്ലേ, പിന്നെ എന്താണ്? അപ്പൊ അയാൾക്ക് തോന്നി, കുറ്റബോധം തോന്നി, ഇത് ഇങ്ങനെ മറച്ചു പിടിച്ചു കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നു. കാരണം എന്താ, രാജമില്ല കണ്ടാലും കുഴപ്പമില്ല അല്ലേ, ഇങ്ങനെ ഒളിച്ചു കൊണ്ടുവന്നത് ശരിയായില്ല എന്നുള്ള ചിന്ത അയാൾക്ക് ഉണ്ടാവും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ്, ഇതും ടെറസിൽ ചെമ്പകത്തിന്റെ തൈയും ഇലഞ്ഞി തൈകളും ഒപ്പം തന്നെ നേടി ഇരിക്കേണ്ടി വരും. കാരണം 8 ലക്ഷത്തിൽ താഴെ വിലയുള്ള ഒരു സ്ഥലവും നഗരത്തിലില്ല. കുറച്ച് ദൂരോട്ട് പോയാലും 5 ലക്ഷത്തിൽ താഴെ കിട്ടാൻ സ്ഥലമില്ല അല്ലേ. ഒരു ജീവിതകാലം മുഴുവൻ എന്ത് ചെയ്യുന്നു, ജോലി ചെയ്താലും ഒരു 5 സെന്റ് സ്ഥലം വാങ്ങാൻ തനിക്ക് കഴിയില്ല എന്ന ഉറപ്പ് അയാൾക്കുണ്ടായിരുന്നു. ഒരു തെങ്ങിൻ തൈയുടെ ഉയരവും വലിപ്പവും ഉണ്ടായിരുന്നു അതിന്. ചുവരുകൾക്കുള്ളിൽ ടിവിക്കും ടെലിഫോണിനും DVDക്കും CD പ്ലെയറിനും അതിഥികൾ വരുമ്പോൾ എടുക്കാനായി വെച്ചിരുന്ന സ്ഫടിക പാത്രങ്ങൾക്കിടയിൽ ചെമ്പകത്തെ ചൂളി പിടിച്ചിരുന്നു. അതിന്റെ മൂട്ടിലെ കറുത്ത പോളിത്തീൻ മേഖല മണ്ണും വെള്ളവും അവകാശതാബോധം പോലും. സുമനയുടെ മുഖം ഇരുണ്ടു കൂടുകയല്ല ചെയ്തത്. അവളിനെ വർദ്ധിച്ച സംശയത്തോടെ ഉറ്റുനോക്കിയാണുണ്ടായിരുന്നു. മക്കൾ അവളെയും എന്നെയും മാറി മാറി നോക്കുന്നു. എന്ത് പ്ലാന്റ് അച്ചായത്? നമ്മുടെ ഇലഞ്ചിയുടെ വലുത? ഇലഞ്ചിയല്ല മോളെ, ഇലഞ്ഞി. ഹണിയുടെ വീട്ടിൽ വെച്ചേക്കണ പോലെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി നമുക്ക് ഇവിടെ വെക്കാം. TVയുടെ മുകളിൽ വെക്കാം. എന്റെ ആയത്? ചെമ്പകത്തെയുമായി ഞാൻ എണീറ്റു. മനപ്പൂർവ്വം സുമനയുടെ മുഖത്ത് നോക്കിയില്ല. മക്കളോട് ഒച്ച വെച്ച് പറഞ്ഞു, ഇപ്പോ ഇത് ടെറസിൽ തന്നെ വെക്കാം, ബാക്കിയൊക്കെ നാളെ രാവിലെ തീരുമാനിക്കാം. പോയിരുന്ന് പടിക്ക്. ടെറസിൽ ഇലഞ്ഞിക്കടുത്തായി ചെമ്പകവും ഞാൻ വെച്ചു. രണ്ടു മനത്തൈ ഒന്നിച്ച് കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. രാത്രി കിടക്കാൻ നേരം സുമനയോട് ഞാൻ പറഞ്ഞു, പൊൻചെമ്പകമായത് നീ കണ്ടില്ലയോ? പെൺകുട്ടികൾ മുടി വെക്കണ ചെമ്പകപ്പൂ, നീണ്ട ഇതിലുള്ള സ്വർണ്ണ നിറമുള്ള അതുതന്നെ. അടുത്ത വർഷം പൂക്കും, നിനക്കും മകൾക്കും കാശ് കൊടുക്കാണ്ട് പൂജ വിടാമല്ലോ. സുമന അനിഷ്ടമൊന്നുമില്ലാതെ ചോദിച്ചു. അത് വലിയ മരമാവുന്നതല്ലേ? അത്ര വലുതാവില്ല. എന്നാ പിന്നെ ചട്ടി വെക്കാൻ പറ്റില്ല, വല്ല റോസോ മറ്റോ വാങ്ങിയാൽ മതിയായിരുന്നല്ലോ. ഈ ചെടി വലുതാകുന്ന ചെടിയാണോ എന്നാണ് ഭാര്യ ചോദിക്കുന്നത്. വലുതാകുന്നതാണ്. അപ്പൊ പിന്നെ അതെന്തിനാ വാങ്ങിച്ചത് വെറുതെ അല്ലേ? ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയ റോസോ അങ്ങനെയുള്ള ചെറിയ എന്തെങ്കിലും ചെടിയൊക്കെ വാങ്ങിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അയാള് ടെറസിൽ കൊണ്ട് വെക്കുമ്പോ ഇലഞ്ഞിയും അതിനടുത്ത് തന്നെ എന്തുകൊണ്ട് ചെമ്പകവും ഉണ്ട്. രണ്ട് തൈകൾ ഒരുമിച്ച്, രണ്ട് മരങ്ങൾ ഒരുമിച്ച് കണ്ടപ്പോ അയാളുടെ മനസ്സിൽ വല്ലാതെ സന്തോഷം തോന്നി. അപ്പൊ കാരണം എന്തായിരിക്കും? ഈ പച്ചപ്പിന്റെ ഒരു കൃത്യത, മനോഹാരിത അയാളുടെ മനസ്സിനെ എന്ത് ചെയ്തു? വല്ലാതെ സന്തോഷിപ്പിക്കുന്നു. അതാണ് പറഞ്ഞത്. പിൻബലം കൊണ്ട് തന്നെയാണ് ഇലഞ്ഞിക്കും ചെമ്പകത്തിനും പിന്നാലെ വയലറ്റ് നിറമുള്ള മന്ദാരവും നാഗലിംഗമരവും നീർമാതളവും മെയ്വാകയും പുന്നയും ആര്യവേപ്പും അങ്ങനെ 8 പതിനം മരങ്ങൾ കൂടി എവിടെ വന്നു. ലിഫ്റ്റ് കയറി ഫ്ലാറ്റിലേക്ക് എത്തി. എന്ന് വെച്ചാൽ ടെറസ് എന്ത് ചെയ്തു? ചെറിയൊരു ചെടികളുടെ ഒരു തോട്ടം തന്നെ ഉണ്ടായി. പലതരത്തിലുള്ള ചെടികളും മരങ്ങളും ഒക്കെയുള്ള ഒരു ചെറിയൊരു ഗാർഡൻ എവിടെ ഉണ്ടായി? ടെറസിന്റെ മുകളിലുണ്ടായി. ഇത് ആരറിയുന്നില്ല? രാജമ്പിള്ള അറിയുന്നില്ല. ഫ്ലാറ്റിന്റെ നടത്തിപ്പാരനൊന്നും അറിയുന്നില്ല അല്ലെ. ഇവര് മാത്രം, ഈ വീട്ടുകാർ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ അറിയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ എന്ത് ചെയ്തോടെ ധാരാളം ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ടായി. കുട്ടികൾക്കും എന്ത് ചെയ്തു, സന്തോഷമായി. ഭാര്യയ്ക്കും സന്തോഷമായി. മറ്റൊരു ഞായറാഴ്ച ദിവസം അറിയിപ്പ് മണിയുടെ നാദം. ഞാൻ ചെന്ന് കതക് തുറന്നു. മുന്നിൽ ആര് നിൽക്കുന്നു? രാജമ്പിള്ള. മിസ്റ്റർ അരവിന്ദാക്ഷൻ, നിങ്ങൾ എന്നോട് ഒളിക്കരുത്. ഇന്നലെ രാത്രി നിങ്ങൾ എന്താണ് കാർപോർച്ചിന്റെ സൈഡിൽ ഇരുട്ടത്തുനിന്ന് ചെയ്തത്? ഞാൻ ഉയർത്തി ഉമിനീർ വിഴിഞ്ഞു. പിന്നിൽ ഭാര്യയും മക്കളും അത് നിൽക്കുന്നുണ്ടോ എന്നറിയാൻ ഉഴറി നോക്കി. എല്ലാവരും അത് സ്ഥലങ്ങളിലുണ്ട്. ഞാൻ പതിവ് പോലെ ചിരിച്ചു. നിങ്ങളുടെ ചിരിയൊന്നും എനിക്ക് കാണണ്ട. കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, ഭാര്യയുടെ മുന്നിൽ വെച്ച് ഞാനത് വായിക്കണോ? ഇത്തവണ ഞാൻ വിളറി. എന്തായിരിക്കാം രാജപിള്ളക്ക് എന്നെ പറ്റിയുള്ള കംപ്ലൈന്റ്? ആരായിരിക്കും ആ പരാതി കൊടുത്തത് അല്ലേ? ഇന്നലെ അസമയത്ത് പടിഞ്ഞാറ്റുള്ള കാർ ഷെഡിന്റെ അരികിൽ നിങ്ങൾ പോയില്ലേ? അതെന്തിനാണ്? ഞാൻ തിരിഞ്ഞ് സുമനയെ നോക്കി. അവൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. രാജമള്ളിയുടെ മുന്നിലേക്ക് എന്റെ ഇതു വന്നിട്ട് സുമന പറഞ്ഞു, പിള്ളച്ചേട്ടൻ എന്ന് വരൂ. അപ്പൊ പിറ്റേ ദിവസം എന്ത് ചെയ്തു, ഒരു ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ദിവസം എന്ത് ചെയ്തു, അരവിന്ദാക്ഷം വന്ന് എന്താണ് കഥ തുറന്ന് നോക്കുമ്പോ രാജമ്പിള്ള അങ്ങനെ നിൽക്കുകയാണ് വഴക്കുമായിട്ട്.
ആരോ പരാതി തന്നിട്ടുണ്ട്, എന്താണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചു. എന്ന് എന്റെ പേരിലുള്ള പരാതി എന്തായിരിക്കും, ആരായിരിക്കും പരാതി കൊടുത്തതെന്നൊക്കെ അയാൾ ചിന്തിച്ചു. വീണ്ടും ഭാര്യയുടെ മുന്നിൽ വെച്ച് എന്ത് ചെയ്യുന്നു, ഞാൻ ആ കുറ്റവാളിയാകാൻ പോവുകയാണോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് സുമന എന്ത് ചെയ്ത ആ രാജൻപിള്ളയോട് പറയുകയാണ്, ഒന്നും ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു. ടെറസിലേക്കുള്ള വാതിൽ തുറന്നതേ നടുപകുത്ത മന്ദാരത്തിന്റെ ഇലകൾ അകത്തേക്ക് തലനീട്ടി, ഒപ്പം നാഗലംഗ മരത്തിന്റെ കരിമ്പിച്ച ഇലകൾ. എന്തായത്, രാജമ്പിള്ള ചോദിച്ചു. അയാൾ അമ്പരന്ന് പോയിരുന്നു. സുമന പറഞ്ഞു, ഹെർബേറിയം. രാജമ്പിള്ളയെക്കാളും അത്ഭുതസ്തബ്ധനായി ഞാൻ അവളെ നോക്കി. ഇക്കണോമിക്സ് പഠിച്ച് ഗുമസ്ത പണിയെടുക്കുന്ന സുമന ഹെർബേറിയത്തെ പറ്റി സംസാരിക്കുന്നു. ഓരോ മരത്തൈയുടെയും ചുവട്ടിലും അതിന്റെ നാടൻ പേരും ശാസ്ത്രനാമവും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛാ, ബൊട്ടാണിക്കൽ നെയിം പ്ലീസ് എന്ന് പറയുന്ന തന്മയ്ക്ക് വേണ്ടിയായിരുന്നു അതല്ല. സുമനയുടെയും മക്കളുടെയും സങ്കല്പത്തിൽ സ്വന്തം എന്ന് പറയാവുന്ന മണ്ണിലേക്ക് ഒരു മേടമാസത്തിൽ അവരെയും കൂട്ടിപ്പോയി ഞാനതെല്ലാം കുഴിച്ചു വയ്ക്കുമായിരുന്നു. ആ മരങ്ങൾ വലുതാകുമ്പോൾ അതിനടിയിൽ പണിയുന്ന വീട്ടിൽ സുമനയും ഞാനും തനിച്ച് വാർദ്ധക്യം പങ്കിടുമായിരുന്നു. ഇടയ്ക്കിടെ ഞങ്ങളെ കാണാൻ വേണ്ടി മക്കൾ വരുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ചെമ്പക അപ്പോഴും പൂക്കുമായിരുന്നു. സുമന എന്റെ നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചു, ഇന്നലെ എന്താ ഉണ്ടായത്? ആണോ, അപ്പൊ ആ രാജമ്പിള്ളയെ വിളിച്ചോണ്ട് പോയ എന്തിനാണ്? ടെറസിലെ ആ ചെടികളുടെ തോട്ടത്തെ കാണിക്കാനാണ്. അയാൾ ചോദിച്ചു, എന്താണ് ഇത് കാണുന്നത്? അവൾ പറഞ്ഞു, ഹെർബേറിയം. അപ്പൊ ആ രാജമ്പിള്ളയെക്കാളും കൂടുതൽ അത്ഭുതപ്പെട്ടവരാ അരവിന്ദാക്ഷനാണ്. കാരണം ആ ഇക്കണോമിക്സ് പഠിച്ചിട്ട് അല്ലെ ഗുമസ്ത പണി ചെയ്യുന്ന ആ ഒരു ആ വ്യക്തിയാണ് സുമന. അവൾക്ക് ചെടികളോടൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്ന ആളല്ല. അപ്പൊ അങ്ങനെയുള്ള അവൾ ഇതാ ഇപ്പൊ പറയുന്നു, ഇത് ഹെർബേറിയമാണ്. അല്ലേ, അപ്പൊ എന്ന് പറഞ്ഞാൽ ആ ചെടികളോടുള്ള താല്പര്യം അവൾക്ക് എന്ത് ഇത് വർദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോ. കാരണം ആ ഒന്ന് രണ്ട് ചെടികളൊക്കെ വന്നു കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, ആ അതിന്റെ വളർച്ചയെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ ആ ഇലകൾ വരുന്നത് കണ്ടപ്പോ ഉള്ള സന്തോഷം, പൂക്കൾ ഉണ്ടാകുന്നതിനുള്ള സന്തോഷം മാത്രമല്ല, കുട്ടികൾ പറയുന്നുണ്ട് ഇതിന്റെ ബൊട്ടാണിക്കൽ നെയിമൊക്കെ എഴുതി വയ്ക്കണം. ബൊട്ടാണിക്കൽ നെയിം എല്ലാം കാണാൻ പഠിച്ചിരിക്കുമോ? ഇല്ല. അപ്പൊ അതൊക്കെ സെർച്ച് ചെയ്ത് കണ്ടെത്തിയതായിരിക്കും. അങ്ങനെ സെർച്ച് ചെയ്തപ്പോ ആ എന്ത് ചെയ്തു, ചെടികളോടുള്ള താല്പര്യം വർദ്ധിച്ചതാണ്. അങ്ങനെ വർദ്ധിച്ചതാണ് എന്ത് ചെയ്ത ഇത്തരത്തിലുള്ള ആ ചെടികളോടും അല്ലെങ്കിൽ അതുപോലുള്ള ഹെർബേറിയത്തെ പറ്റി കൂടുതൽ സംസാരിക്കാൻ സുമനയെ എന്ത് ചെയ്ത പ്രാപ്തിയാക്കിയത്. അപ്പൊ അതെല്ലാം എന്ത് ചെയ്തു, ആ സുമനയ്ക്ക് വലിയ സന്തോഷം ഉണ്ടാക്കി. അവളിപ്പോ എന്ത് ചെയ്യുന്നുണ്ട്, ആ രാജമ്പിള്ളയോട് ഹെർബേറിയത്തെ കുറിച്ച് വാചാലയാകുന്നു, സംസാരിക്കുന്നു, അധികമായി സംസാരിക്കുന്നു. അപ്പൊ ഇന്നലെ രാത്രി എന്താ ഉണ്ടായി, ഇന്നലെ വൈകുന്നേരം എന്താ ഉണ്ടായത്, ആ പരാതി എന്താണ് എന്ന് ചോദിച്ചപ്പോ അവൾ പറയാണ്, എന്താണ് ആകാശത്തു നിന്നുള്ള വെളിച്ചം അവളുടെ മുഖത്ത് വീഴുന്നുണ്ടായിരുന്നു. അത് വെയിലായിരുന്നില്ല, ഞാൻ പറഞ്ഞു. ഷൈന എന്ന കണിക്കൊന്ന വിത്തുകൾ ഞാൻ ഇന്നലെ രാത്രി കാശിട്ടില്ലെങ്കിൽ രാജമ്പിള്ള ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി. ആണോ, അപ്പൊ ഷൈന എന്ന ആ കണിക്കൊന്നയിലെ വിത്തുകള് ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ കാശിട്ടിന്റെ അരികിൽ വെച്ച് ആ എന്ത് ചെയ്തു, അവിടെ സൂക്ഷിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്നു. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇത് കേട്ടപ്പോ എന്ത് ചെയ്തു, രാജമ്പിള്ള ഒന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയാൾക്ക് ദേഷ്യം വന്നെങ്കിലും അയാളൊന്നും മിണ്ടിയില്ല. അന്ന് മുഴുവൻ ബാങ്ക് വായ്പകളെ പറ്റിയും റിയൽ എസ്റ്റേറ്റുകൾ കൊള്ളയടിച്ച സാധാരണക്കാരന്റെ സഫല സ്വപ്നങ്ങളെ പറ്റിയും ഞാൻ ഏറെ ആലോചിച്ചു. എന്റെ രണ്ട് പെൺമക്കൾ വളരുകയാണ്, അവർക്ക് പഠിക്കണം, അവർ വിവാഹം ചെയ്തേക്കണം, മാനേജറിൽ നിന്ന് മറയാനാവാതെ അതിനെല്ലാം വേണ്ടി കമ്പനിയിൽ ഞാൻ ഇനിയും 20-ലധികം വർഷങ്ങൾ മനുഷ്യരൂപത്തിൽ തന്നെ ജീവിക്കണം. എന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ഞാൻ മോഹം കൊണ്ട് സ്വരുക്കൂട്ടി വെച്ച മരങ്ങളെ രക്ഷിക്കാൻ ആരുവരും? ഒടുവിൽ ടെറസിൽ വളർന്ന് കെട്ടിടത്തിന് ഭീഷണിയാകുമ്പോൾ രാജമ്പിള്ള വീണ്ടും കയറി വരും. നിവൃത്തിയില്ലാതെ ഞാൻ അവയെ മറ്റെവിടെയെങ്കിലും പറിച്ചു വെക്കേണ്ടി വരും. അവ മറ്റിടത്ത് വളരുന്നതും പൂവിടുന്നതും എനിക്ക് സങ്കല്പിക്കാനേ കഴിയുമായിരുന്നില്ല. സ്വന്തം ചെടികളെ, എന്താണ്, സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്ന ഒരാളാണ് അവര്, നമ്മുടെ കഥാനായകൻ. അപ്പൊ അദ്ദേഹം വിചാരിക്കുക, അന്ന് രാത്രിയിൽ മൊത്തം അയാൾ വിചാരിച്ചെന്താണ്, ആ ബാങ്ക് വായ്പകൾ അല്ലെ, എങ്ങനെ വായ്പ എടുത്ത് നമുക്കൊരു വീട് വയ്ക്കാം, സ്ഥലം വാങ്ങിക്കാം എന്നതിനെ കുറിച്ചൊക്കെ അയാൾ എന്ത് ചിന്തിച്ചു. മാത്രമല്ല റിയൽ എസ്റ്റേറ്റുകാർ കൊള്ളയടിച്ചുകൊണ്ട് പോയ എന്താണ് സാധാരണക്കാരന്റെ സഫലമായ സ്വപ്നങ്ങൾ, സഫലം ഫലവത്തായ സ്വപ്നത്തെ പറ്റിയും ഞാൻ ആലോചിച്ചു. മാത്രമല്ല തന്റെ കുടുംബം, രണ്ട് പെൺമക്കളുണ്ട്, അവർ വളരുകയാണ്, അവരുടെ പഠനം, വിവാഹം ഇതൊക്കെ എന്ത് ചെയ്തു, ആ ഒരുപാട് പൈസ ചെലവുള്ളതാണ്. ഇനി മാനേജറിൽ നിന്നും മുകളിലേക്കൊരു ആ പോസ്റ്റിലേക്ക് എത്താൻ ഒരിക്കലും കഴിയില്ല. ഇനി ഏകദേശം 20 വർഷം ആ ജോലി ബാക്കിയുണ്ടെങ്കിലും ഈ 20 വർഷത്തിനിടയിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ആ കൂടുതൽ പൈസ സമ്പാദിക്കാനോ ആ ഈ 20 വർഷം കൊണ്ടുള്ള ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് ആ 10 സെന്റ് പുരയിടം വാങ്ങിക്കാനോ വീട് വയ്ക്കാനോ കഴിയില്ല. അപ്പൊ അത് ഇയാൾക്ക് ഉറപ്പാണ്. അന്ന് രാത്രിയിൽ മുഴുവൻ അവർ ചിന്തിച്ചു അങ്ങനെയാണ്, എന്ത് ചെയ്യും, ആ ഇതുപോലെ ഒരു സ്ഥലം വാങ്ങിക്കാനോ വീട് വയ്ക്കാനോ കഴിയാതെ വന്നാൽ അവസാനം ഈ ചെടികൾ എന്ത് ചെയ്യേണ്ടി വരും, ആരുടെയെങ്കിലും പറമ്പിൽ അല്ലെങ്കിൽ റോഡിന്റെ സൈഡിൽ ഒക്കെ നടേണ്ടി വരും. അപ്പൊ തന്റെ സ്വന്തമായ ചെടികൾ എന്താണ് ആ മറ്റൊരാളുടെ പറമ്പിൽ വളരുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും അയാൾ കഴിയുന്നില്ല. അല്ലെ, അപ്പൊ അത്രയേറെ അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ പ്രകൃതിയെ സ്നേഹിക്കുന്നുണ്ട്, മരങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ചെടികളെ സ്നേഹിക്കുന്നുണ്ട്. ആ പച്ചപ്പിനെ സ്നേഹിക്കുന്ന മനുഷ്യൻ സ്വന്തം ചെടികൾ മറ്റൊരാളുടെ പറമ്പിൽ വളരുന്നത് ആ ചിന്തിക്കാൻ പോലും കഴിയാത്ത മനുഷ്യനായിരുന്നു. എന്റെ അസ്വസ്ഥതകളെല്ലാം രാത്രിയിലേക്ക് നീണ്ടു. തീരെ ഉറക്കം വരുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ
വെളിച്ചമിടാതെ ഞാൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ടെറസിൽ പോയി എന്റെ വൃക്ഷത്തൈകൾക്കിടയിൽ നിന്നു. അപ്പുറത്ത് മഹേന്ദ്രന്റെയും ഗീതയുടെയും കിടപ്പുമുറിയുടെ വായുദ്വാരം വരെ വർത്തമാന പത്രം തിരികെ അടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഇപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. സങ്കടങ്ങൾ താങ്ങാനാവാതെ ചെടികൾക്കിടയിൽ ഞാൻ കുത്തിയിരുന്നു. പുറത്ത് ചെറിയ വെളിച്ചമായി ചന്ദ്രപ്രകാശമുണ്ടായിരുന്നു. സുമന പറഞ്ഞ ഹെർബേറി എന്ന വാക്ക് ഞാൻ ഓർത്തെടുത്തു. സാധാരണ ദിവസങ്ങൾ മക്കളെ വിട്ടുകഴിഞ്ഞ് ഞാനും സുമനയും ഒന്നിച്ചാണ് ജോലിക്കിറങ്ങാറ്. പിറ്റേന്ന് രാവിലെ ലിഫ്റ്റിൽ നിന്നിറങ്ങി ഞങ്ങൾ ചെല്ലുമ്പോൾ രാജൻപിള്ള ഓഫീസ് മുറിക്ക് മുന്നിൽ ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ ഞങ്ങൾക്ക് അടുത്തേക്ക് വന്നു. ഞാനും സുമനയും പരസ്പരം നോക്കി. ഇയാൾ അന്ന് രാത്രിയിൽ എന്താണ് ഉറങ്ങാൻ കഴിയാതെ ആ ഒരുപാട് നേരം ഇരിക്കുകയും അവസാനം എന്ത് ചെയ്തു, എഴുന്നേറ്റ് ടെറസിലേക്ക് പോയി. അവിടെ ആ ചെടികൾക്കിടയിൽ അയാൾ എന്ത് ചെയ്തു, ആ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അയാൾ നോക്കുകയാണ്, ചിറ്റായുള്ള ഫ്ലാറ്റിലൊക്കെ ആളുകൾ എന്ത് ചെയ്യുന്നു, ആ നമ്മുടെ എയർ ഹോളില്ലേ വായുദ്വാരം, ആ എയർ ഹോള് പോലും ആ പേപ്പർ ന്യൂസ് പേപ്പർ കൊണ്ട് അടച്ചു പൂട്ടി വെച്ചിരിക്കുക, മൂടി കെട്ടി വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ശുദ്ധവായു പോലും ആ എന്ത് വേണ്ട, ശ്വസിക്കാനുള്ള താല്പര്യം ഇല്ല അവർക്ക്. അല്ലെ, എ സി ഒക്കെ ഉണ്ട്. അപ്പം ആ എയർ ഹോളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതിൻ്റെ എയർ പുറത്തു പോയാൽ ആ എ സി എന്ത് ചെയ്യില്ല, തണുക്കില്ല അല്ലേ. അപ്പം അതുകൊണ്ട് എയർ ഹോള് പോലും അടച്ചു വെച്ചിരിക്കുകയാണ് ആൾക്കാർ. അപ്പം നമ്മുടെ ശുദ്ധമായ വായു അല്ലേ, ഈ പ്രകൃതിയുടെ മനോഹാരിത, ശുദ്ധമായ വായു, നല്ല വെളിച്ചം, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, വേസ്റ്റാക്കി കളയുകയാണ്. അതൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ആ ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം. എന്നിട്ട് പോലും മനസ്സിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ അദ്ദേഹത്തിന് ഒരുപാട് എന്തുണ്ട്, പ്രകൃതിയുമായിട്ടുള്ള അടുപ്പമുണ്ട്, പ്രകൃതിയോട് സ്നേഹമുണ്ട്, പച്ചപ്പിനോട് സ്നേഹമുണ്ട്, ആ സ്വന്തമായി പുരയിടം വാങ്ങിക്കണം എന്ന ആഗ്രഹവും, അവിടെ മരങ്ങളും ചെടികളൊക്കെ വച്ചുപിടിപ്പിക്കണം, വീട് വയ്ക്കണം എന്നുള്ള ആഗ്രഹവും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ മനോഹരമായ പ്രകൃതിയെ ജീവിക്കാനുള്ള അവസരം നമുക്കുണ്ട് അല്ലേ, അല്ലേ കുട്ടികളെ, എല്ലാ കുട്ടികളും ആലോചിച്ച് നോക്കൂ. നമുക്ക് ആ ഈ പ്രകൃതിയിലെ മനോഹാരിതയൊക്കെ കണ്ട് അതൊക്കെ ആസ്വദിച്ച് ചെടികളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ച് അത്യാവശ്യം എന്താണ് നമുക്ക് ശുദ്ധമായ വായുവും നല്ല പ്രകൃതി മനോഹരമായ കാഴ്ചകളും ഒക്കെ കണ്ട് ആസ്വദിച്ച് ജീവിക്കാനുള്ള അവസരങ്ങൾ നമുക്കില്ലേ, ഉണ്ട്. നമ്മൾ എത്ര പേരത് ആസ്വദിക്കുന്നുണ്ട്, എത്ര പേരത് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതൊക്കെ നമ്മൾ ആസ്വദിക്കുന്നുണ്ടോ, ഈ പ്രകൃതിയിലെ മനോഹാരിത, ഈ പച്ചപ്പ്, പൂക്കൾ, മരങ്ങൾ, ശുദ്ധവായു, നല്ല വെളിച്ചം അല്ലെ, ഇതെല്ലാം നമ്മൾ ആസ്വദിക്കുന്നുണ്ടോ? ഇല്ല, നമ്മളിങ്ങനെ പോകുന്നു വരുന്നു അല്ലെ. പ്രകൃതിയെ നമ്മൾ കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല, നോക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ ആ ശരിക്കും ശ്രദ്ധിക്കുന്നില്ല. ഇനിയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അതൊക്കെ ശ്രദ്ധിക്കണം. നമുക്കൊരു അവസരം കിട്ടിയിരിക്കുക അല്ലേ, നമുക്ക് ആ ഈശ്വരൻ തന്ന അനുഗ്രഹമാണ് ഇത്, ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരം. നമുക്ക് ഈ മനോഹരമായ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രകൃതിയിലെ മനോഹാരിതയെല്ലാം ആസ്വദിച്ച് മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് അല്ലേ, ആ സായാഹ്നവും അതുപോലെ തന്നെയാണ് സൂര്യാസ്തമയം, അതുപോലെ തന്നെ സൂര്യ ഉദയം അല്ലേ, ആ പകൽ സമയം, മഴ അല്ലെങ്കിൽ കാറ്റ്, പൂക്കൾ അല്ലെ, ചെടികൾ, പക്ഷികൾ പറന്നു പോകുന്നത്, ശുദ്ധമായ വായു, നല്ല വെയില്, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, ആ കണ്ട് ആസ്വദിച്ച് മനസ്സിലാക്കി അറിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കണം. നമ്മൾ പ്രകൃതിയെ വീക്ഷിക്കണം, നോക്കണം, കാണണം. അങ്ങനെ ആ നമ്മുടെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളെല്ലാം ആസ്വദിക്കാൻ നമുക്ക് എന്ത് ചെയ്യണം, കഴിയണം. അതിന് ദൈവം നൽകിയിരിക്കുകയാണ് നമുക്കൊരു അവസരം. നമ്മളെ മനുഷ്യനായിട്ട് ജനിപ്പിച്ച് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നു അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത്രയും ഒരു ഭാഗ്യം നമുക്കുണ്ടായിട്ട് നമ്മൾ ആസ്വദിക്കാതിരിക്കുന്നത് ശരിയായ കാര്യമാണോ? ഒരിക്കലും അല്ല അല്ലേ. ശരിയായ കാര്യമാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല, അത് തെറ്റാണ്. നമുക്ക് തീർച്ചയായിട്ടും ഭൂമിയിൽ എന്ത് ചെയ്യണം, ജീവിക്കാനുള്ള അവസരം നൽകിയത് വലിയ ഭാഗ്യമാണ്. അപ്പൊ ആ ഭാഗ്യം നമ്മൾ ശരിയായ രീതിയിൽ എന്ത് ചെയ്യണം, വിനിയോഗിക്കണം അല്ലേ. അപ്പൊ ഇവര് സാധാരണ കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് അയച്ചിട്ട് ഒരുമിച്ചാണ് ജോലിക്ക് പോയി ഇറങ്ങുന്നത്. അത് രാവിലെ അതുപോലെ എന്ത് ചെയ്തു, കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് അയച്ചിട്ട് ആ രണ്ടുപേരും എന്ത് ചെയ്തു, ഒരുമിച്ച് ആ താഴെ ലിഫ്റ്റിലേക്ക് ഇറങ്ങി വന്ന് എന്ത് ചെയ്തു, ആ പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴാണ് രാജപിള്ള അവരെ തിരക്കി നിൽക്കുക. രാജപിള്ള പറഞ്ഞു, ഇവിടെ നിന്നൊരു 18 കിലോമീറ്റർ ദൂരെ ആ കോൾപാടത്തിന്റെ വടക്ക് മാറി ഒരു പ്ലോട്ട് കിടപ്പുണ്ട്. ബ്രോക്കർ ഇല്ലാത്ത കച്ചവടമാണ്. അമേരിക്കയിലോ അതിന്റെ അമേരിക്കയിലാണ് അതിന്റെ ഉടമസ്ഥൻ. നമുക്കത് നോക്കാം, വിലയൊക്കെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റും, അതൊക്കെ ഒരു അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്. അയാൾ പറയാണ്, ആ ഇവിടെ നിന്നൊരു 18 കിലോമീറ്റർ മാറിയാൽ ആ ഒരു മനോഹരമായ പ്ലോട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഉടമസ്ഥനൊക്കെ എവിടെയാണ്, അമേരിക്കയിലാണ് താമസം. അവർക്കായിട്ട് വന്ന് നോക്കാനുള്ള സൗകര്യമൊന്നുമില്ല. പിന്നെ വിലയൊക്കെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന അത്ര വിലയേ ഉള്ളൂ, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന അത്ര ആ വിലയേ ഉള്ളൂ. ഞാൻ അതൊക്കെ സംസാരിച്ച് വെച്ചിട്ടുണ്ട്, ബ്രോക്കറൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വലിയ ആ പൈസ കൂടുതലൊന്നും കൊടുക്കേണ്ട ആവശ്യം വരില്ല, ഞാൻ എല്ലാം തിരക്കിയിട്ടുണ്ട്. ഞാനും സുമനയും മുഖത്തോട് മുഖം നോക്കി. സുമനയുടെ മുഖത്ത് അവിശ്വസനീയതയുണ്ട്, അത് എന്റെ മുഖത്തും ഉണ്ടാവും. രണ്ടുപേരും പരസ്പരം നോക്കിയാണ്, ഭാര്യ ഭർത്താവ് അല്ലേ. എന്താണത്, ഇയാൾ എങ്ങനെയാണ് ഈ സ്ഥലവും കണ്ടുപിടിച്ചത്, എന്തുകൊണ്ടായിരിക്കും ഇത് ഞങ്ങളോട് പറയുന്നത്? അപ്പൊ രാജമ്പള്ളിയുടെ മനസ്സിൽ ഒന്നുണ്ട്, ആ കുറച്ചൊക്കെ പ്രകൃതിയോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് അയാൾ വഴക്ക് പറയാതെ ഇറങ്ങിപ്പോയത് അല്ലേ. മണ്ണ് വീണെങ്കിലും വഴക്ക് പറഞ്ഞു അയാൾ കുറച്ച്, പക്ഷേ അധികം വഴക്ക് പറഞ്ഞില്ല. അതുപോലെ ഇപ്പൊ ആ ചെടിയെ കണ്ടു, ഹെർബേറിയത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഹെർബേറിയം ആ എന്നൊക്കെ പറഞ്ഞ് അയാൾ എന്ത് ചെയ്തു, അതൊക്കെ നോക്കി, ഒന്നും വഴക്കൊന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇപ്പൊ പിറ്റേ ദിവസം രാവിലെയാണ് എന്ത് ചെയ്ത, ആ വസ്തുവിനെ കുറിച്ചൊക്കെ പറഞ്ഞതും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും എന്നൊക്കെ പറഞ്ഞതുമൊക്കെ അല്ലേ. കുറെ മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്, വിലയല്ല, ആ മരങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടണമെന്നാണ് അതിന്റെ ഉടമസ്ഥർക്ക്.
അരവിന്ദാക്ഷനാകുമ്പോ അതൊന്നും വെട്ടിപ്പൊറിക്കുകയില്ലല്ലോ. അപ്പൊ ഈ വസ്തുവിന്റെ ഉടമസ്ഥൻ അമേരിക്കയിലാണ്, അവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉള്ള ഒരു പുരയിടമാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ആ ഇത് വെക്കുന്നതിൽ വിലയുടെ കാര്യം നോക്കണ്ട അല്ലേ, ആ മരങ്ങളൊക്കെ സംരക്ഷിക്കുന്ന ഒരാളിന് വേണം ആ വസ്തു കൊടുക്കാൻ. അരവിന്ദാക്ഷനാകുമ്പോ പിന്നെ പേടിക്കണ്ട, അരവിന്ദാക്ഷൻ മരങ്ങളെയൊന്നും മുറിക്കാറില്ലല്ലോ അല്ലേ, അതിനൊക്കെ സംരക്ഷിച്ചോളൂല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ ആ സ്ഥലം എന്ന് അയാൾ പറയുക. ഞാനൊന്നും പറഞ്ഞില്ല. രാജമ്പള്ളിയോട് സുമന എന്തൊക്കെയോ ആവേശത്തോടെ സംസാരിക്കുന്നുണ്ട് അല്ലേ. ഞാനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല, പക്ഷെ സുമനയ്ക്ക് വലിയ സന്തോഷമായി. കാരണം ആ ഈ സ്ഥലമായിരിക്കും നമുക്ക് വിധിച്ചിട്ടുള്ളത് അല്ലേ. ആ സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യും, ആ വീട് വെക്കും അല്ലെ, ആ മരങ്ങളെ സംരക്ഷിക്കും, ഇവിടെ നമ്മൾ കൊണ്ടുവച്ചിരിക്കുന്ന ഹെർബേറിയത്തിലെ ആ എല്ലാ ചെടികളും അവിടെ നട്ടുപിടിപ്പിക്കും. അതിനെ കൊണ്ട് ആവേശത്തോടെ വളരെ സന്തോഷവതിയായ സുമന എന്ത് ചെയ്യുന്നുണ്ട്, ആ രാജമ്പള്ളിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങുന്നു അല്ലെ. ചെമ്പക പുഷ്പ സുവാസിത യാമം മൂളിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ കഴുത്തു പൊക്കി നോക്കി ഏഴാം നിലയിൽ നിന്ന് ഇലകൾ താഴേക്ക് നോക്കി തലയാട്ടുന്നു. അയാൾക്ക് സന്തോഷമായി, കാരണം മുകളില് ടെറസിന്റെ മുകളില് എന്ത് ചെയ്യുന്നുണ്ട്, ആ കൊണ്ടുവച്ച ചെടികളുടെയൊക്കെ ഇലകൾ വളർന്ന് അത് അതിന്റെ ശിഖരങ്ങൾ താഴേക്ക് തലനീട്ടി നോക്കുകയാണ്. തന്നെ എന്താണ് സങ്കല്പത്തിലുള്ള ആ ഒരു വീട് അയാളുടെ ഓർമ്മയിൽ വന്നു. ആ സ്ഥലം, ആ വീട്, അവിടെയുള്ള മരങ്ങൾ, ചെടികൾ അല്ലെ, അവിടെ എന്താണ് വാർദ്ധക്യകാലം സുഖമായി കഴിഞ്ഞു കൂടുന്നതൊക്കെ അയാളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നു. അയാൾ ആ പാട്ട് ഓർമ്മിക്കുകയാണ്, ഓ എൻ വി കുറുപ്പിന്റെ മനോഹരമായ പാട്ട് അല്ലെ. ചെമ്പക പുഷ്പ സുവാസിത യാമം ചന്ദ്രിക വിടരും യാമം എന്നുള്ള ആ പാട്ട് അദ്ദേഹം ആ ഓർമ്മിക്കുകയാണ് അല്ലെ. ആ മനോഹരമായ ചെമ്പകമൊക്കെ പൂത്തു നിൽക്കുന്ന മനോഹരമായ ആ വീടും പരിസരവും ഒക്കെ അയാളുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അയാൾ എന്ത് ചെയ്തു, ടെറസിന് മുകളിലേക്ക് നോക്കുകയാണ്. ടെറസിന് മുകളിലുള്ള ആ ചെടികൾ എന്ത് ചെയ്യുന്നു, തലനീട്ടി അയാളെ നോക്കുകയാണ്. അപ്പോ രാജമ്പിള്ള എന്താണ്, പ്രകൃതി സ്നേഹിയായ ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം അല്ലെ, ഈ നമ്മുടെ സമൂഹത്തില് പുറമേ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ പരിഷ്കൃതരാണ് അല്ലെങ്കിൽ പ്രകൃതി സ്നേഹികളല്ല എന്നൊക്കെ നടിക്കുമ്പോഴും പല ആൾക്കാരുടെയും മനസ്സിൽ എന്തുണ്ടാവും, ആ കുറെയെങ്കിലും പ്രകൃതി സ്നേഹം ഉണ്ടാവും, കുറെയെങ്കിലും ആ പ്രകൃതിയോടുള്ള ആ ഇഷ്ടം മനസ്സിനകത്ത് ഉണ്ടാവും. പലപ്പോഴും നമുക്കത് പ്രകടിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവാം. കാരണം ഔദ്യോഗികമായ ജീവിതത്തിനിടയിൽ, തിരക്കുകൾക്കിടയിൽ, നമ്മുടെ ഓട്ടപ്പാച്ചിലിനിടയിൽ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, പ്രകൃതിയെ നോക്കാനും ആസ്വദിക്കാനും അത് കാണാനുമുള്ള അവസരങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗിക്കുന്നില്ല അല്ലെ. അതിന് നമ്മൾ വെറുക്കുക. ആലോചിച്ച് നോക്കൂ, നമ്മൾ ആ പുല്ലൊക്കെ പിടിച്ചു കിടക്കുന്ന ഈ പ്രദേശങ്ങൾ അല്ലേ, നമ്മുടെ ചുറ്റാകെ ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ പറയും അയ്യോ കാട് പിടിച്ചു കിടക്കുന്നു അല്ലേ, മൊത്തം കാട് പിടിച്ചു കിടക്കുന്നു, പാമ്പും ഇഴജന്തുക്കളൊക്കെ കയറി വരുന്ന സ്ഥലമായി കിടക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ അതിനെ ആ കാണാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല, പച്ചപ്പ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇന്ന് നമ്മൾ വീടൊക്കെ വെച്ചാൽ എത്ര ആ നഗരത്തിലായിരുന്നാലും ശരി തന്നെയാണ്, തിരക്കുള്ള സ്ഥലത്തായിരുന്നാലും ശരി തന്നെയാണ് അല്ലെ. ഇപ്പൊ ഫ്ലാറ്റ് ആണെങ്കിൽ തന്നെ നോക്കും, അതിന് താഴെ ആ ഗ്രൗണ്ടിൽ എന്ത് കാണും, കുറച്ചെങ്കിലും ആ പുൽത്തകിടിയൊക്കെ വെച്ചിരിക്കും, അത്യാവശ്യം ചില ചെടികളൊക്കെ വെച്ചിരിക്കും അല്ലേ. ഇപ്പൊ നമുക്കറിയാം വില്ലാ പ്രോജക്ടുകളൊക്കെ നോക്കിയാൽ അറിയാം, വില്ലാ പ്രോജക്ടുകളൊക്കെ ആണെങ്കിൽ വളരെ കുറഞ്ഞ സ്ഥലത്താണ് വീട് വെച്ചേക്കുന്നെങ്കിലും ആ കുറച്ച് ചെടികളെങ്കിലും അവിടെ കാണും. പിന്നെ കോമൺ ആയിട്ടുള്ള ഏരിയ കാണും, അവിടെ നല്ല ഗാർഡനും അതുപോലെ എന്താണ് പുൽത്തകിടിയും ഒക്കെ കാണും, ചെറിയ കുളങ്ങളുണ്ടാവും, ഊഞ്ഞാൽ കാണും അല്ലെ, ചെറിയ തൈകളും മരങ്ങളും ചെടികളും ഒക്കെ വെച്ചുപിടിപ്പിക്കാറുണ്ട്. എന്തിനാണ്, അപ്പൊ അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് കുറെ കൂടെ ആ മനസ്സിന് സന്തോഷം ഉണ്ടാകാനായിട്ട് അവിടെയൊക്കെ വന്നിരിക്കാം അല്ലെ. പാർക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കും, അവിടെയൊക്കെ ധാരാളം ചെടികളും മരങ്ങളും ഒക്കെ കാണും. അപ്പൊ അതൊക്കെ കൃത്രിമമായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണെങ്കിൽ പോലും എന്താണ് ആ പച്ചപ്പ് ആസ്വദിക്കാൻ അവർക്ക് ആ യാതൊരു പ്രയാസവും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ആ മനോഹാരിത അല്ലെങ്കിൽ ആ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഏത് മനുഷ്യനും കഴിയും അല്ലെ. ഫ്ലാറ്റിലല്ല, ആ വില്ലയിലല്ല, ഇനി എവിടെ താമസിച്ചാലും ശരി തന്നെയാണ്, മനസ്സിലുള്ള പ്രകൃതിയുടെ ഭംഗിയും പച്ചപ്പും ആ സൗന്ദര്യം ഒന്നും ആ ആരും ഒരിക്കലും മറക്കില്ല അല്ലെ. ചിലപ്പോ ജീവിതത്തിന്റെ ആ പ്രയാസത്തിനിടയിൽ അല്ലെങ്കിൽ ആ ജീവിതത്തിന്റെ എന്താണ് തിരക്കുകൾക്കിടയിൽ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു, കാണാതെ പോകുന്നതായിരിക്കാം. അല്ലാതെ ഒരാളുടെയും മനസ്സിൽ പച്ചപ്പോ അല്ലെങ്കിൽ പ്രകൃതി ഭംഗിയോ ഒന്നും ഇല്ലാതെ വരുന്നില്ല. അപ്പൊ അതിനുദാഹരണമാണ് നമ്മൾ കാണുന്ന ഈ ഇന്നത്തെ കാണുന്ന ഫ്ളാറ്റുകളായിരുന്നാലും അല്ലെങ്കിൽ വില്ലാ പ്രോജക്ടുകളായിരുന്നാലും അതിന്റെ സമീപ പ്രദേശങ്ങളിലും അല്ലെങ്കിൽ അതിന്റെ അടുത്തൊക്കെ എന്താണ് ധാരാളം ആ ചെടികളും ആ ചെറിയ പുൽത്തകിടിയും ഒക്കെ വെച്ച് നീന്തു. ഇടയ്ക്കെങ്കിലും അതിലേക്കൊന്ന് നോക്കാൻ, അതിലേക്കൊന്ന് ആ നോക്കി സന്തോഷിക്കാൻ ആസ്വദിക്കാൻ ആ മനസ്സുള്ളവർ മാത്രമേ നമ്മുടെ ചുറ്റുപാടും ഉള്ളൂ. നമ്മളും അങ്ങനെയാണ് അല്ലെ. ഇനിയെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ആ കുറെയൊക്കെ പ്രകൃതിയെ നോക്കുക, ആസ്വദിക്കുക, അതിന്റെ ഭംഗി ആ നുകരുക, ആ ഒരു അവസരം നമുക്ക് കിട്ടിയ ദൈവം നൽകിയ ഈ അവസരം നമ്മൾ പരമാവധി എന്ത് ചെയ്യണം, അതിനുവേണ്ടി ആ ഉപയോഗപ്രദമാക്കി മാറ്റണം. ഇതാണ് നമുക്ക് ഈ പാഠത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ആ ഗുണപാഠം. അപ്പൊ തീർച്ചയായിട്ടും ഹരിതമോഹനം എന്ന് പറയുന്നത് എന്താണ്, ആ ഹരിതം, ആ പച്ചപ്പ്, അതിന്റെ ആ മോഹനം, ആ മനോഹാരിത, ആ ഭംഗി നമ്മുടെയൊക്കെ മനസ്സിൽ എന്നും ആ നിറഞ്ഞു നിൽക്കണം. നമ്മുടെ ജീവിതത്തിലുടനീളം എന്താണ് ഈ പച്ചപ്പ് എന്നും ഉണ്ടാവണം അല്ലേ. ആ പച്ചപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്,
ഹരിതാഫ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളാണ്. ആ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിരിക്കണം നമ്മുടെ എല്ലാം എന്ത് പ്രവർത്തനം അല്ലേ. ആ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അശ്രാന്തമായ പരിശ്രമമാണ് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കേണ്ടത്. അപ്പൊ ഈ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം, എത്തിച്ചേരണം. അതിനുവേണ്ടി കഠിനമായി നമ്മൾ എന്ത് ചെയ്യണം, പരിശ്രമിക്കണം. മനസ്സിലെന്നും ആ ഗ്രാമത്തിന്റെ പച്ചപ്പ്, നന്മ അല്ലെ, സൗഭാഗ്യം, ആ ഒരു കുളിർമ ആ പച്ചപ്പിനൊരു പ്രത്യേകത ഉണ്ട്. പച്ച നിറത്തിലേക്ക് നമ്മൾ കണ്ണട കുറച്ചു നേരം കണ്ണടച്ചു പിടിച്ചിട്ട് പച്ചപ്പിലേക്ക് നമ്മുടെ കണ്ണുകൾ തുറന്നു നോക്കിയാൽ നമ്മുടെ കണ്ണുകൾക്ക് ഒരു കുളിർമയുണ്ടാവും. ആ കുളിർമ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കണം. ഈ പച്ചപ്പെല്ലാം ആസ്വദിച്ചുകൊണ്ട്, ഈ പ്രകൃതി ആസ്വദിച്ചുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട്, അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, പ്രകൃതിയെ സ്നേഹിക്കുക. അങ്ങനെ ഒരു കുളിർമ നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യുക, എന്ന് നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിച്ചേ മതിയാകൂ, പരിശ്രമിക്കണം. ഓക്കെ, ബാക്കി നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യും.